हलो फ्रेंड्स वेलकम टू चैनल ब्लर गुड हैबिट्स चैनल स्वागत है मेरा अजय। अब नाम पड़ा कैमरा बैग है बैक पैक स्टाइल बैग है मोबाइलस ब्रांड है। अब मेल ना कैमरा वांग पशे ना बैग अगर क्यों वैलिए श्रद्धा पशे नमुक अब अरुपायर क्यामें वाई अब करक्ट स्टोर पेट कई स्टोर स्थल जस्ट बैगे वीणा मे बैग वीणा मे बैग ना क्वा नमक एफक्टी मिरल मिर क्याम नफक्टी अब और नैगू अब ट्रावल नर बैग एत्यावश्यू अब न्वाटी ना ब्रांडेड बैग नत्यावश्यम अत्र सेफ्टी ना क्यामें को लास्टू अब निर्णय डी एस आर भर सेंसीटीव साधन अब नैग अत्यावश्यम या वांगे कूड़ा एक्सक्वयर चे बैग वांग पशे मेन रीसन या रिटेन मेन रीसन भर चुदायर फु ना एक्सरीस कॉल जस्टर लेंसुम और क्यामें मे को बाकी बैटरी कुछ तिक्तरी कुत्ती अगर स्थित कुछ कुशन पशे भर सॉफ्ट कुशन अब नेलत वीणा कॉन्फिडें कुछ याटे अरूरू पे ना आमसोन कुरे नोकी वे कुरे नोकी वे ब्रांडे अरूर एनूर तौर रूप नोकी ऑर्डर पे डाउट कैंसल अगर ना लास्ट मोबाइलस ब्रांडिले वैनगार्ड अगर कुरे ना प्रीमियम ब्रांड्स पशे ना रेट कूड़ा नालायर मूवायर आरायर अगर रेज है अब नमक आवश्यक पशे मोबाइलस और इंडियन ब्रांड है पशे ना क्वाटी साधन ब्रांड है। अब अंत ना बैग ना पिचयपा मोबाइलसी फोकस बैगा डी एस एल आर बैक पैक इत वाटर प्रूफ टफ फैब्रिक भर और पैडिंग बैग है नीलत वीणापोलू पेट बैग है डीटेल नमुक पेज पड़ा अंक रूर रेज कहे टाइप मॉडलस अवेलेबल नमुक आमसोन अब नमुक ना डिस्क्रिप्शन नोक बेस्ट बाय लिंक कुछ वे मॉडलस लिंक कल पे डायरेक्ट वांग अब चानल सपोर्ट अब ना बैगे इंवेस्ट ना ना अंपायर अरुपायर क्याम वाई आयर मूवर स्थान इंवेस्ट पिछले चलो नमुक वैलिए नष्ट वरुम अब अब इंवेस्ट कुछ ना या कुछ डाउट लास्ट अब नमी अनबॉक्स अब इन बॉक्स क्यों पड़ा अब अंत मे चल सब्सक्राइब बेल प्रेस नोटिफिकेशन आगे मार्क इंस्टाग्राम फेसबुक लिंक फॉलो मार्क अब ना गीव वीडियो मूं गीव वीडियो और क्यूब यू पी एस और प्रोटोनिक्स वायरलेस हेडसेट टेंडर रूटर अब मूं वीडियो ना डिस्क्रिप्शन मूं फुल का अब पार्टिसिपेट पार्टिसिपेट जस्ट सिंपल रूल्स चानल सब्सक्राइब कमेंट लाइक इंस्टा फेसबुक फॉलो लिंक ताड़ीट अब जस्टू अब पार्टिसिपेट अब नमी डायरेक्ट विड़ी की अब नम्बर मोबाइलसी बॉक्स ना बैगि बॉक्स इन फ्रंट का मोबाइलसी ब्रांडिंग मोबाइल फोकस डी एस एलिए ताइट नमुक ना बैगि पड़म को बैगे नमुचे अब इंटे कुछ फीचर्स लाइट वेट वाटर प्रूफ टफ फैब्रिक ना हार्ड ना पैडिंग वह सैड मेटीटर अब ओपन नमी का इतना मोड़ी का वरुद इत्र नमुक कमी प्रईस में इंटेनल वो 10x4x11.5 एक्सटर्नल डायमेंशन वह 11x5.5x12.5 के जी मै फुल बैगोटा ते अच्छा ट्राक कुछ ई सैडल सें पड़ा कई सैडल सें प्रईस क्यों डीटेलस नमुक वर 4x4x5 प्राइस वो पे नमुक 2500 2200 रेंज नमुक आमसोन अवेलेबल है कुछ मॉडल अवेलेबल बेस्ट वे लिंक ना डिस्क्रिप्शन तापर नोकिया वेट ना सूपर क्वालिटी आज संभव या बैग का अब या बैगर अब ना बैग ना पुरे या कुछ यूस ना क्यामें सामने फ्रेंडिले मोबाइल ब्रांडिंग इवे मोबाइल संभव रेन कवर एक्सट्रा इंक्लूडर रेन कवर इन ना फस्ट पोच अब नमरी का ना स्पेस वो सब अत्यावश्यम चुदान पे ना स्पेस वो या ना चार्जर मैक कहूँ इतना कैबिनेट एक्सट्रा लेयर संभव ओरेंज टच और वाइट टच कलर नमक वो सैड नोक ना पैडिंग फुल पैडिंग हार्ड पैडिंग अमर नाम अद षेपिल निकल पैडिंग टाइप पैडिंग नमुक ना ट्राईपोर्ड स्लोटा बैक सैड नोक एयर एयर क्याप्शन एयर जोन संभव नमें कुशन नमुक प्रेशर अब्सोर्ब कुशन अरे पेरी नमु एक्सट्रा नमुक वाले इतना को
ഒരു ക്ലിപ്പാണ് പിന്നെ നമുക്ക് ഇത് ഡബിൾ ക്ലിപ്പ് ചെയ്യാനുള്ള ടൈപ്പ് ക്ലിപ്പും ഇതിൽ തന്നെ ഇൻക്ലൂഡ് ആണ് കണ്ടു പിന്നെ നമുക്ക് എയർ സോൺ ഞാൻ പറഞ്ഞ പോലെ തന്നെ മൊബിയസിൻ്റെ ലോഗോ വന്നിട്ടുണ്ട് സൈഡിലായിട്ട് നമുക്കൊരു പോക്കറ്റും വരുന്നുണ്ട് നമുക്ക് വാട്ടർ ബോട്ടിൽ ചെറിയ ബോട്ടിലേക്ക് വയ്ക്കാനുള്ള ഒരു വാട്ടർ ബോട്ടിൽ വന്നിട്ടുണ്ട് അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം ഫുൾ നമുക്ക് എന്തായാലും മെയിൻ കമ്പാർട്ട്മെൻറ്റ് ഓപ്പൺ ചെയ്യണ്ടേ അപ്പോൾ മെയിൻ കമ്പാർട്ട്മെൻറ്റ് നമുക്ക് രണ്ട് കമ്പാർട്ട്മെൻറ്റ് ഉണ്ട് ഇവിടെ ഇവിടെ അവിടെ ഉണ്ടോ ഇത് നമുക്ക് നമ്മുടെ മെയിൻ അല്ല ഇതാണ് നമ്മുടെ മെയിൻ വരുന്നത് ഇത് നമ്മുടെ ബാക്ക് സൈഡിൽ വരുന്നതാണ് ഇതിൽ നമുക്ക് ചെറിയ ടാബും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും നമ്മുടെ എന്താ പറയുക ക്യാമറ വെക്കുന്നത് ഇതാ ഈ സൈഡിൽ കാണാനുണ്ട് ഇതിൽ ഞാൻ ഇപ്പോൾ തൽക്കാലൊന്നും വെച്ചിട്ടില്ല നമുക്ക് ചെറിയ ടാബും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും നെറ്റ്ബുക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വേണമെങ്കിൽ വെക്കാൻ പറ്റില്ല പിന്നെ നമ്മുടെ മെയിൻ ക്യാമറ കമ്പാർട്ട്മെൻറ്റ് തുറക്കണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്നിട്ട് തുറക്കാം എന്ന് വെച്ചാൽ ഫുൾ ഇങ്ങനെ ഓപ്പൺ ആവുന്ന ടൈപ്പാണ് ഇത് നമ്മൾ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ ഓടണത് മറ്റേ ഒരു കയ്യിൽ നമ്മുടെ ക്യാമറയാണ് അതുകൊണ്ടാണ് തുറക്കോ നമ്മൾ ഫുൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇതാണ് നമ്മുടെ ഉള്ളിൽ വരുന്നത് കണ്ടോ ഇത്രയും സെക്ഷൻസ് ഉണ്ട് നമ്മുടെ മെയിൻ ക്യാമറയുടെ ബോഡി വയ്ക്കാനും നമുക്ക് വേണമെങ്കിൽ ഇവിടെ നമുക്ക് കമ്പാർട്ട്മെൻ്റ് ഉണ്ട് കേട്ടോ ഞാൻ ഇവിടെ രണ്ട് കമ്പാർട്ട്മെൻറ്റ് ഞാൻ ഇവിടെ നമുക്ക് ഊരി വയ്ക്കാൻ പറ്റുന്ന ടൈപ്പ് കമ്പാർട്ട്മെൻറ്റാണ് അത് ഈ സമയം ഇതാണ് ഞാൻ പറയുന്നത് ഞാൻ എക്സ്ട്രാ എടുത്ത് കൊടുത്ത് ഇവിടെ വെച്ചിരിക്കുകയാണ് ഇവിടെ നമുക്കൊരു സിബ് പോലത്തെ സംഭവമുണ്ട് ഇവിടെ നമുക്ക് മൊബിയസിൻ്റെ ഡോട്ട് കോം സൈറ്റും കൊടുത്തിട്ടുണ്ട് ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാനുള്ളതിനാണ് ഞാൻ പറഞ്ഞത് നമ്മൾ കുഷൻ എടുത്ത് വെച്ചിരിക്കുകയാണ് ഞാൻ എന്നുവെച്ചാൽ അവിടെ എൻ്റെ കുറച്ച് ഇതിൻ്റെ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളും കയറ്റി ഒരു വലിയ പോച്ച് വേണമായിരുന്നു ഇത് നമ്മുടെ മെമ്മറി കാർഡും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള സാധനമാണ് അപ്പോൾ ഇത് നമുക്ക് നമ്മളൊരു അക്സസറീസ് വീഡിയോ ചെയ്യുന്നുണ്ട് അതിൽ കാണിക്കാം പിന്നെ നമ്മുടെ മോനൻ്റെ സ്പീക്കറിൻ്റെ ഒരു പോച്ചാണ് പിന്നെ ഇത് ഇവിടെ ഞാൻ ഇതൊക്കെ വെച്ചിരിക്കുകയാണ് നമ്മുടെ ക്യാബിനറ്റിൻ്റെ ക്യാബിനറ്റ് അല്ല ക്യാമറയുടെ ലെൻസിൻ്റെ കവറൊക്കെ ഇട്ട് പിന്നെ ഇതൊരു പോച്ചാണ് നമ്മുടെ ബോഡിക്ക് വേണ്ടിയിട്ടുള്ള പോച്ചാണ് ട്രാവൽ ചെയ്യുമ്പോൾ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു പോച്ചാണ് ബോഡി ഫുള്ളായിട്ട് നമുക്ക് ലെൻസ് കവർ ചെയ്തിട്ട് അത് ഞാൻ നമ്മുടെ ഇത് എന്താ പറയുക അക്സസറീസിൽ ചെയ്യുമ്പോൾ നമുക്ക് കാണിച്ചുതരാം എന്തായാലും ഇതൊരു ഒരു സൂപ്പർ ക്വാളിറ്റി സാധനം തന്നെയാണ് ഇത് നമുക്ക് ലെൻസിൻ്റെ പോച്ചാണ് ഇതൊക്കെ ഞാൻ സെപ്പറേറ്റ് വരെ കാണിച്ചു തരാം എന്തായാലും ഡീറ്റെയിൽഡായിട്ട് അതിൻ്റെ ബോക്സും കാര്യങ്ങളൊക്കെ ഇട്ട് അപ്പോൾ ഒരു ഞാൻ കുറേ നോക്കി നമ്മൾ അത് രണ്ട് മൂന്ന് ട്രിപ്പ് നമ്മൾ ഓർഡർ ചെയ്തൊക്കെ നോക്കി പക്ഷേ ഒരു രക്ഷയുണ്ടെന്നില്ല ലാസ്റ്റ് രണ്ടെണ്ണം ഞാൻ ഫ്ലിപ്കാർട്ട് എന്ന് പറഞ്ഞാൽ അതുപോലെ എക്സ്ക്വയർ എന്നൊരു ബാഗിൻ്റെ ഓർഡർ തന്നെ അതിന് വെച്ച് റേറ്റ് കുറവായിരുന്നു പക്ഷെ അതും ഒരു ക്വാളിറ്റി പോരാ പിന്നെ സ്പേസും ഇല്ല എന്നുവെച്ചൊരു നമുക്കൊരു കോൺഫിഡൻസ് വരില്ല ഇട്ട് വെച്ചാൽ അത്രയ്ക്ക് ഒരു സേഫ്റ്റി ഇല്ല അത് ഭയങ്കര സോഫ്റ്റ് കുഷനിങ് പോലെയാണ് പിന്നെ വിലയാത്രയും കുറവാണ് ഉണ്ടായിരുന്നു 600 റേഞ്ചിൽ ഉണ്ടെന്നുള്ളൂ നമുക്ക് ഈ 600-800 റേഞ്ചിലൊക്കെ കുറേ ബാഗ് അവൈലബിളാണ് ഞാനതൊന്നും പ്രിഫർ ചെയ്യില്ല എന്താ വെച്ചാൽ നമ്മളൊരു 50,000-60,000 കൊടുത്തിട്ട് ക്യാമറ വാങ്ങിക്കുന്നുണ്ട് പിന്നെ ഇത് നോക്കി നമ്മൾ പിശുക്കിട്ട് നോക്കിയിട്ട് കാര്യമില്ല ഇതിന് മാക്സിമം പ്രൊട്ടക്ഷൻ ഉള്ള നല്ല സാധനങ്ങൾ നോക്കി വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ലത് എല്ലാത്തിനും പക്ഷേ ചിലപ്പോൾ നമ്മൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അതിനായിട്ട് വലിയ നഷ്ടം വരും അപ്പോൾ എനിക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ നോക്കിയില്ല അപ്പോൾ 800-600 ബാഗ് പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചാൽ വാങ്ങിച്ചിട്ടാണ് പറഞ്ഞത് പിന്നെ സ്പേസ് കുറവായിരുന്നു പിന്നെ ഇഷ്യൂ പിന്നെ ഒരു സേഫ്റ്റി ഇഷ്യൂ എനിക്ക് തോന്നിയിട്ട് ഞാൻ മാറ്റിയതാണ് അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ നല്ലൊരു ബ്രാൻഡ് സാധനം വാങ്ങിച്ചത് പിന്നെ വാൻഗാർഡ് അങ്ങനത്തെ ബ്രാൻഡുകളൊക്കെ ഉണ്ട് പക്ഷേ ഭയങ്കര റേറ്റാണ് അത് നമുക്ക് അത്രയ്ക്കൊന്നും പോകണമെങ്കിൽ മൊബിയസ് ഒക്കെ ഒരു 3,000-4,000-2,000 റേഞ്ചിൽ തൊട്ടുണ്ട് ഇവിടെ നല്ല ഗ്യാരണ്ടീഡ് സാധനം തന്നെയാണ് ഇതിപ്പോൾ ഇത് എനിക്ക് കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ നല്ലൊരു ഭയങ്കര ബിൽഡ് ക്വാളിറ്റി പിന്നെ ബോക്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ ഭയങ്കര ബ്രാൻഡഡ് സാധനം തന്നെയാണ് മൊബിയസിൻ്റെ വാൻഗാർഡ് അങ്ങനത്തെ അത്ര ഹൈ ബ്രാൻഡ് ലക്ഷറി ബ്രാൻഡ് അല്ലെങ്കിലും നല്ല ഒരു സേഫ്റ്റിയും അതുപോലെ എന്താ പറയുക സ്പേസും കാര്യങ്ങളും തരുന്ന ഒരു ബാഗ് തന്നെയാണ് ചെറിയൊരു ബാഗുമാണ് അപ്പോൾ എനിക്ക് എന്തായാലും ഈ സംഭവം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ബാഗ് അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത് ഇപ്പോൾ നമ്മളെ അക്സസറീസ് വീഡിയോയിൽ ബാക്കിയുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസും ഫുൾ ഞാൻ എല്ലാം യൂസ് ചെയ്യുന്ന അക്സസറീസ് ഒക്കെ കാണിച്ചു തരാം എന്തായാലും പുതിയതായിട്ട് വാങ്ങിയവർക്ക് എന്തായാലും ഹെൽപ്പ്ഫുൾ ആയിരിക്കും ഞാൻ കുറേ ഇതുപോലെ വേറെ കുറേ നല്ല സാധനങ്ങൾ ട്രൈ ചെയ്തിട്ടാണ് ലാസ്റ്റ് ഇതിലേക്ക് എത്തിയത് കുറേ അക്സസറീസ് ഒക്കെ ഉപയോഗിക്കുന്നതിൽ അപ്പോൾ നമ്മൾ ഈ ബാഗിൻ്റെ വീഡിയോ ചെയ്യാൻ കാരണം വെച്ചാൽ ഇങ്ങനെ ഇപ്പോൾ മിക്ക ആൾക്കാരും നമ്മൾ ക്യാമറ വാങ്ങിച്ചിട്ട് ചിലപ്പോൾ റേറ്റ് കുറഞ്ഞ ക്യാമറ ബാഗൊക്കെ എനിക്ക് വാങ്ങിക്കാം പ്രത്യേകിച്ച് ഇപ്പോൾ ക്യാമറയുടെ കൂടെ ബാഗൊന്നും തരുന്നില്ല അത് കാരണം നമ്മൾ എന്തായാലും സെപ്പറേറ്റ് ഒരു ബാഗ് വാങ്ങിച്ചേ പറ്റുള്ളൂ അപ്പോൾ അതിങ്ങനെ ഒരു ഇഷ്യൂ വരുമ്പോൾ നമ്മൾ ഒരു ചെറിയൊരു ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ഇത്ര വില കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു പ്രൊഡക്റ്റിൻ്റെ സേഫ്റ്റിക്ക് എങ്ങനെയാലും കയ്യിൽ നിന്ന് വീണാലോ അങ്ങനെയൊക്കെ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് വീണാലൊക്കെ ആണെങ്കിൽ നമുക്ക് അതിനായിട്ടും വലിയ നഷ്ടം വരും അപ്പോൾ അതിനൊരു ഒരു പറയാൻ കൂടി വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് പിന്നെ നല്ലൊരു ക്വാളിറ്റി ബാഗും പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ബാഗും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുമെന്ന് ചോദിക്കുന്നു അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് ലിങ്ക് ഫോളോ ചെയ്യുക അതുപോലെ നമ്മൾ ഗിയർ വീഡിയോ കാണാത്തവർ പോയി കാണുക കേട്ടോ മറക്കണ്ട നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ കാണുക ഫുൾ കാണുക പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം ബൈ